ഇത് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കുക്കു ക്ലോക്കാണ്. ഇത് ഫുള്ളി മെക്കാനിക്കലായിട്ടുള്ള ഒരു ക്ലോക്കാണ്. ഇതിൽ ബാറ്ററി ഒന്നും ഉപയോഗിക്കുന്നില്ല. പകരം നമ്മുടെ വെയിറ്റ് വെച്ചിട്ടുള്ളൊരു മെക്കാനിസമാണ് ഇത് ഡ്രൈവ് ആവുന്നത്. ഇവിടെ 3 കമ്പോണൻസ് ആണ് ഇതിനുള്ളത്. ഇത് പെൻഡുലം, പിന്നെ 2 വെയിറ്റ്. അപ്പോൾ ആദ്യം നമ്മൾ ക്ലോക്ക് കിട്ടുമ്പോൾ തന്നെ ചെയ്യേണ്ടത് ഇതിൽ വെയിറ്റുകൾ തൂക്കുക. ഒരു വെയിറ്റ് ഇവിടെ ഈ ഹുക്കിൽ തൂക്കുക, അടുത്ത വെയിറ്റ് മറ്റേ ഹുക്കിലും തൂക്കുക. ഇവിടെയാണ് അങ്ങനെ. അപ്പം വെയിറ്റ് തൂക്കിക്കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ദിവസവും നമ്മൾ ഇതിനെ വൈൻഡ് ചെയ്യാനായി ഈ ചെയിൻ ഇങ്ങനെ വലിച്ച് ഫുള്ളി മുകളിലേക്ക് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ വെയിറ്റ് താഴേക്ക് പോകുന്ന ആ ഒരു ആക്ഷനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കാനുള്ളത് പെൻഡുലമാണ്. പെൻഡുലം തൂക്കുന്നതിന് മുമ്പ് ഞാനിത് വെയിറ്റ് ഒന്ന് അഴിച്ചു വയ്ക്കുകയാണ്. ആദ്യം ഇതിൻ്റെ അടിയിലൊരു മാർക്കിംഗ് ഉണ്ട്. അത് കറക്റ്റായിട്ട് ലെവലിൽ വെച്ചാൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് ഇട്ടിട്ടുണ്ട് സ്ട്രെയിറ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ പെൻഡുലം തൂക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് പെൻഡുലം ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഓക്കെ, ചുമരിൽ വെച്ച് കഴിയുമ്പോൾ ആ പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റായിട്ട് പെൻഡുലം വരണം. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു മാർക്കിംഗ് ഇട്ടിരിക്കുന്നത്. മാർക്കിംഗ് ഇല്ലെങ്കിലും ഇത് പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റായി വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ വെയിറ്റ് തൂക്കിയിട്ട് ഇതിനെ അങ്ങനെ ആട്ടിവിടുക. ചുമരിൽ പെർഫെക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് വയ്ക്കുക. അപ്പോൾ ഇത് ചുമരിൽ വെച്ചിട്ട് ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് ചുമരിൽ സ്ട്രെയിറ്റായിട്ട്. ഇതിനെ നമ്മൾ പുറകിലൊരു ഹുക്ക് ഉണ്ടാവും, ഞാനിപ്പോൾ പിടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളിതിനെ ആട്ടി വിട്ടുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇനി വർക്ക് ചെയ്യും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബേസിക് വർക്കിംഗ്. ഇനി ടൈം സെറ്റ് ചെയ്യുന്നതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ സാധാരണ വാച്ചിൻ്റെയോ ക്ലോക്കിൻ്റെയോ സൂചി തിരിക്കുന്നത് പോലെ പെട്ടെന്ന് നമുക്ക് ഇപ്പോഴത്തെ സമയത്തിലേക്ക് ഇതിനെ തിരിക്കാൻ പാടില്ല. തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ സമയം 4:20 അവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഓരോരോ അരമണിക്കൂറുകൾ വെച്ചിട്ട് വേണം ഇതിനെ തിരിക്കാൻ. മിനിറ്റ് സൂചി റൈറ്റിലേക്ക് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ 1, 1:30, 2, 2:30, 3, 3:30, 4:20. ഓക്കെ, 4:20 വെച്ചു സമയം. എന്നിട്ട് നമ്മൾ ആട്ടി വിട്ടു. ഇനി ഇത് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്തോളും. ഇതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ. ഇനി ഒരു കാര്യം കൂടി കാണിക്കാനുള്ളത്, ഈ പെൻഡുലം എത്ര സ്പീഡിൽ ഇങ്ങനെ ഓസിലേറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൺട്രോൾ ചെയ്യാനുള്ളത് എങ്ങനെയാണെന്ന്. ഇപ്പം ക്ലോക്ക് സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിലും ഫാസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിലും അതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ബാറുണ്ട് നടുക്ക്, ഇത് മുകളിലേക്കോ താഴേക്കോ നീക്കി കഴിഞ്ഞാൽ അതിൻ്റെ സ്ലോവോ ഫാസ്റ്റോ ആക്കാൻ പറ്റും. ഇത് ഷോർട്ടർ ആക്കി കഴിഞ്ഞാൽ ഓസിലേഷൻ ഫാസ്റ്റർ ആവും. അപ്പം ക്ലോക്ക് ഫാസ്റ്ററായിട്ട് നീങ്ങും. അഥവാ നീളം കൂട്ടുകയാണെങ്കിൽ കൂടുതൽ സ്ലോവർ ആവും. ഇതാണ് ഇതിൻ്റെ കൺട്രോൾ. അപ്പം ഇപ്പം ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇത് കറക്റ്റായിട്ട്
നോർമൽ 1 സെക്കൻഡ് ഓസിലേഷൻ പീരീഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അത് മേ ബി കുറച്ച് എക്സ്പെരിമെൻ്റ് ചെയ്യേണ്ടി വരും നിങ്ങളത് കറക്റ്റ് ഇതാക്കാൻ വേണ്ടി, ടൈം കണ്ടുപിടിക്കാൻ. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ലോക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ റൈറ്റ് സൈഡിലേക്ക് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ. പിന്നെ ഡെയിലി ഇത് വൈൻഡ് ചെയ്ത് വയ്ക്കുകയും വേണം. ഇത് രണ്ടും മാത്രമേ ഇതിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ.